Hi friends, welcome back to our channel SUKANYA'S curry bird. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടൊരു ചില്ലി ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടൊരു ചില്ലി ചിക്കൻ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്കത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ട കുറച്ച് ചിക്കനാണ്. അത് ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് മാഗ്നേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ വൈറ്റ് പോർഷനും അതുപോലെ തന്നെ യെല്ലോ പോർഷനും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ്, ഞാൻ ഇവിടെ ഡാർക്ക് കളർ സോയാ സോസാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി, പിന്നീട് നമ്മുടെ ചിക്കൻ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദാമാവ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ ആവശ്യമായുള്ള ഉപ്പ് കൂടി ചേർത്ത ശേഷം നമുക്ക് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കോൺഫ്ലോറും മൈദയൊക്കെ നമ്മുടെ ചിക്കനകത്ത് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്ത് വരാൻ വേണ്ടി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഫുഡ് കളറിന് പകരം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 3 ഡ്രോപ്പ് ഫുഡ് കളറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് മാഗ്നേറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറിന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആ ഓയിൽ നല്ലപോലെ ചൂടായ ശേഷം മാത്രം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊന്നും എടുക്കാൻ പാടില്ല. നമ്മൾ ചില്ലി ചിക്കനൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണം. നമ്മൾ ഒന്ന് വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ തന്നെ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ 2 ബാച്ചായിട്ടാണ് ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. പാൻ ചൂടായി കഴിയുമ്പം ഞാൻ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ, വൈറ്റ് സ്പ്രിംഗ് ഓണിയൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സെക്കൻഡ് മാത്രം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു 2 മീഡിയം സൈസ് പച്ചമുളകാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യാൻ നോക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സെക്കൻഡ് മാത്രം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്രീൻ കളർ ക്യാപ്സിക്കം അതുപോലെ തന്നെ റെഡ് കളറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ യെല്ലോ കളർ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചില്ലി ചിക്കൻ നല്ല കളർഫുള്ളായിട്ട് കിട്ടുകയും ചെയ്യും. ക്യാപ്സിക്കം ഇട്ട ശേഷം നമ്മളൊരു 2 സെക്കൻഡ് മാത്രം കുക്ക് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചില്ലി ചിക്കൻ തയ്യാറാക്കുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും നല്ല ഫുൾ കുക്കായി കിട്ടേണ്ട ആവശ്യമില്ല. ഇതിനുശേഷം നമുക്കിതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്ന എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ അതുമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സോസസാണ്. നമ്മുടെ നമ്മുടെ ചില്ലി ചിക്കൻ അല്ലേ. അപ്പോൾ ചില്ലി ചിക്കൻ നമ്മൾ മെയിനായിട്ട് ടേസ്റ്റ് നൽകുന്ന ആൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോസസാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ മിക്സ് ആക്കാതെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂണാണ് സോയാ സോസ് ആഡ് ചെയ്തത്. അതുപോലെ തന്നെ ചില്ലി സോസ് ഞാൻ 1 ടീസ്പൂൺ വീതമാണ് ഗ്രീൻ ചില്ലി സോസും അതുപോലെ തന്നെ റെഡ് ചില്ലി സോസും ഓരോ ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് 2 ടീസ്പൂൺ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ 2 കളർ ഉള്ളത് കൊണ്ടാണ് ഞാൻ 2 കളറും ഓരോ ടീസ്പൂൺ വീതം വെച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സോസെല്ലാം ചേർത്ത ശേഷം നമുക്ക് 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വിനാഗിരി ആഡ് ചെയ്ത ശേഷം 1 സെക്കൻഡ് ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയ ശേഷം നമുക്കിതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചില്ലി ചിക്കൻ്റെ സോസിന് നല്ലൊരു തിക്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലോർ ഞാൻ എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്ത ശേഷം അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം റൂം ടെമ്പറേച്ചറുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ നല്ലപോലെ കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലൊന്ന് തിളച്ച് വരണം. അതായത് ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഈ ടൈമിൽ നമുക്കിതിലേക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പ് കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണുള്ള പഞ്ചസാര കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഈ സോസൊക്കെ ആഡ് ചെയ്തല്ലേ, അപ്പോൾ ആ പുളിപ്പും ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഷുഗറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സോസെല്ലാം ഈ ചിക്കനകത്ത് പിടിച്ച് കിട്ടുന്നുണ്ട്, നമ്മൾ നല്ലപോലെ കോട്ട് ചെയ്ത് വരണം. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ചിക്കനകത്ത് നമ്മുടെ സോസൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഗ്രീൻ കളർ സ്പ്രിംഗ് ഓണിയനാണ്. അത് ഇട്ട ശേഷം നമുക്കൊരു 1 to 2 സെക്കൻഡ് ഇതുപോലെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ സോസൊക്കെ നമ്മുടെ ചിക്കനകത്തൊക്കെ നല്ലപോലെ മിക്സായി കിട്ടി, അതായത് കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ട് നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. നമുക്ക് സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അല്ലേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.